നരേന്ദ്ര മോദി കൊറോണയുമായി ബന്ധപ്പെട്ട് പാത്രത്തിൽ കൊട്ടി ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിക്കാനും രാജ്യത്ത് ലൈറ്റുകൾ അണച്ച് ദീപങ്ങൾ കൊളുത്താനും ആഹ്വാനം ചെയ്തപ്പോൾ അന്ന് വിമർശിച്ചവരുടെ കൂട്ടത്തിൽ ഒരുപടി മുന്നിൽ നിന്ന കോൺഗ്രസ് തന്നെ ഇന്നിപ്പോൾ കൈകൊട്ടലിന് സമാനമായ മുദ്രാവാക്യം മുഴക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. പഞ്ചാബ് കോൺഗ്രസ് ആണ് ഇത്തരത്തിൽ വീടുകളിലിരുന്ന കൊറോണ വൈറസിനെതിരെ മുദ്രാവാക്യം മുഴക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇത്തരം മുദ്രാവാക്യങ്ങൾ മുഴക്കിയാൽ കൊറോണ പേടിച്ച് ഓടുമോ എന്നായിരുന്നു കോൺഗ്രസ് മോദിയോട് ചോദിച്ചിരുന്നത്. എന്നാൽ ഏപ്രിൽ 20 ആരോഗ്യ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം അറിയിക്കുന്നതിന് പഞ്ചാബ് കോൺഗ്രസ് സമാന രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഏപ്രിൽ 20 ജയ്കാര ജയ്ഘോഷ് ദിവസ് നടത്താനാണ് പഞ്ചാബ് കോൺഗ്രസിൻ്റെ തീരുമാനമെന്ന് അധ്യക്ഷൻ സുനിൽ ജക്കർ പറഞ്ഞു. അമരീന്ദർ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചാബ് സർക്കാർ നടത്തുന്ന കോവിഡ് പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമാണിതെന്നും ജക്കർ പറഞ്ഞു. പോലീസുകാർ, ശുചീകരണ തൊഴിലാളികൾ, സാമൂഹ്യ പ്രവർത്തകർ, എല്ലാ വിഭാഗത്തിനുമുള്ള സ്ത്രീകളും പുരുഷന്മാരും ഇത്തരം പിന്തുണ അർഹിക്കുന്നുണ്ടെന്നും ജക്കർ പറഞ്ഞു. അതേസമയം ഇത്തരം ഒരു ദിവസത്തിന് പ്രത്യേകതകളുണ്ട്. എല്ലാവരും ഒന്നിപ്പിക്കുകയാണ് ലക്ഷ്യം. കേന്ദ്ര സർക്കാരിൽ നിന്ന് കോവിഡ് പ്രതിരോധത്തിനായി സാമ്പത്തിക പാക്കേജും ലഭിക്കേണ്ടതുണ്ട്. എല്ലാവരും ബോലേ സോ നിഹൽ, സത് ശ്രീ അകൽ, ഹര ഹര മഹാദേവ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് വിളിക്കേണ്ടത്. എന്നാൽ വീടുകളിൽ തന്നെ നിന്നാണ് ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിക്കേണ്ടതെന്ന് ജക്കർ ഓർമ്മിപ്പിച്ചു. 6 മുദ്രാവാക്യം വിളിക്കുക. പഞ്ചാബിന് ഈ രോഗത്തെ അതിജീവിക്കാനുള്ള കഴിവുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ മഹാമാരിയോട് നാം പൊരുതിക്കൊണ്ടിരിക്കുകയാണെന്നും ജക്കർ പറഞ്ഞു. പഞ്ചാബിൽ സ്ഥിതി ഗുരുതരമാണെന്ന സൂചനകളും ഇതിനിടെ ലഭിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിൻ്റെ ജന്മനാടായ പാട്യാലയാണ് സംസ്ഥാനത്തെ ഹോട്ട്സ്പോട്ടായി മാറിയിരിക്കുന്നത്. ഇവിടെ 15 പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. മൊഹാലിയിൽ ഇതുവരെ 57 കേസുകളും ജലന്ധറിൽ 41 കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പത്താൻകോട്ടിൽ 24 രോഗികളുണ്ട്. പാട്യാലയിൽ സ്ഥിതി ഗുരുതരമാണ്. എന്തായാലും അന്ന് വിമർശിച്ചവർ ഇന്ന് മോദിയുടെ മോഡലിൽ തന്നെ കോവിഡിനെ തുരത്താൻ പഞ്ചാബ് കോൺഗ്രസ് കൈകൊട്ടലിന് സമാനമായി മുദ്രാവാക്യം മുഴക്കി ഇറങ്ങിയിരിക്കുകയാണ്. വെബ് ഡെസ്ക്, തത്തുമൈ ന്യൂസ്.